പല ആളുകളുടെയും ലിപ്സിൻ്റെ കളർ വളരെ ഡള്ളാവാറുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ വരാറുണ്ട്. ഇതുകൂടാതെ ചുണ്ടുകൾ വളരെ വരണ്ട് പൊട്ടാറുമുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു ലിപ് മാസ്ക് ആണ് ഇപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുക, എന്തൊക്കെയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നൊക്കെ നോക്കാം. ലിപ്പിൽ ഉപയോഗിക്കാനുള്ള ഈ ഒരു എക്സ്ഫോളിയേറ്റിംഗ് മാസ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് തക്കാളി നീര്, ഓറഞ്ച് ജ്യൂസ്, തേൻ എന്നിവയാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാനീ ഒരു മാസ്ക് തയ്യാറാക്കാനായിട്ട് ഒരല്പം തക്കാളി നീര് ഇതിലേക്ക് പൾപ്പോട് കൂടി തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മാത്രം എടുക്കുന്നുള്ളൂ, വൺ ടൈം യൂസിനുള്ളതാണ്. ഇത്രയും മാത്രം തേൻ, അതായത് ഒരു കാൽ ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നീര് നന്നായിട്ട് നമ്മുടെ ചുണ്ടുകളെ എക്സ്ഫോളിയേറ്റ് ചെയ്യും, അതുപോലെ തന്നെ കുറച്ചുകൂടി ഒന്ന് സ്മൂത്ത് ആകാനും സഹായിക്കും. തേനാണെങ്കിൽ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഓറഞ്ച് ജ്യൂസും ഇത് അത്രയും തന്നെ ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ചുണ്ടുകളിലുള്ള ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ചുണ്ടുകളെ കുറച്ചുകൂടെ മനോഹരമാക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കാം. നമുക്കിത് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു തിൻ ലെയറായിട്ട് നമ്മുടെ ചുണ്ടിൽ ദിവസവും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. സോ നമ്മുടെ ലിപ് മാസ്ക് ഇവിടെ റെഡിയാണ്. ഒരു വാട്ടറി കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കാണുമ്പോൾ തോന്നുമെങ്കിലും ഇതങ്ങനല്ല, കുറച്ച് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആണ്. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടിൽ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ലിപ്പിൻ്റെ, അതുപോലെ ലിപ്പ് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു മാസ്ക് സഹായിക്കുന്നുണ്ട്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം. ജസ്റ്റ് കയ്യിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക ഇങ്ങനെ, അതിനുശേഷം ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ലിപ് മാസ്ക് നമ്മുടെ ചുണ്ടുകളെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും അതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ പിഗ്മെൻറ്റേഷൻ ഒക്കെ കുറയ്ക്കുകയും ചെയ്തോളും. അപ്പോൾ ഞാൻ ഈ മാസ്ക് ഇട്ടതിന് ശേഷം ഒരു ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ നിങ്ങളുടെ സൗകര്യം അനുസരണം ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയാം. പാസ്റ്റ് ടെസ്റ്റ് മസ്റ്റ് ആണ്. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.